ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ് 5 തരം മില്ലറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു മില്ലറ്റായ ബാൻയാർഡ് മില്ലറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു 3/4 കപ്പ് ബാൻയാർഡ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. 8 മണിക്കൂർ കുതിർത്തിയിട്ട് വെള്ളത്തിൽ നിന്ന് വാരി മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു 1/4 കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇതും 8 മണിക്കൂർ കുതിർത്തിയിട്ട് വാരി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും വെവ്വേറെ അരച്ചെടുക്കാം. ഉഴുന്ന് അരയ്ക്കുക, ഉഴുന്നും ഉലുവയും കൂടി അരച്ചെടുക്കുക. അതിന് ശേഷം ബാൻയാർഡ് മില്ലറ്റ് അരച്ചെടുക്കാം. രണ്ടും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് ഫെർമെൻ്റായി വന്നിട്ടുണ്ടാവും. ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ മില്ലറ്റ് കുതിർത്ത് വെക്കണം, എന്നാലേ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് റിലീസ് ആവുള്ളൂ. അപ്പോൾ രാവിലെ കുതിർത്തിട്ടുള്ളതാണ് ബാൻയാർഡ് മില്ലറ്റും ഉഴുന്നും ഉലുവയും. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൽ കൂടെ ഒരു 2 ടീസ്പൂൺ ചോറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ചോറ് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. വേണമെങ്കിൽ അവിലായാലും നമുക്ക് ചേർക്കാം. ഞാനിവിടെ ചോറാണ് ചേർക്കുന്നത് 2 ടീസ്പൂൺ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മില്ലറ്റും 2 ടീസ്പൂൺ ചോറും കൂടി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഉഴുന്നും ഉലുവയും ബാൻയാർഡ് മില്ലറ്റും കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മാവ് നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നാളെ രാവിലെ ഫെർമെൻ്റ് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു 8 മണിക്കൂർ കൊണ്ടൊക്കെ ഫെർമെൻ്റായി കിട്ടും. അപ്പോൾ ഇന്നലെ അരച്ച് വെച്ച ബാൻയാർഡ് മില്ലറ്റിൻ്റെ ദോശമാവ് ഇവിടെ ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കാം. നമ്മളെ അരി അരച്ചുണ്ടാക്കുന്ന പോലെ തന്നെയാണ് മാവ്. നന്നായി ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. അരി അരയ്ക്കുന്ന ബുദ്ധിമുട്ടില്ല നമുക്കത്. പെട്ടെന്ന് അരഞ്ഞ് കിട്ടും മില്ലറ്റ്. അപ്പോൾ നമുക്കിതുകൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ദോശയ്ക്കൊപ്പം സാധാ ചമ്മന്തി ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, ഒരു 3-4 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മില്ലറ്റ് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ മേലെ നമുക്കൊന്ന് കുറച്ച് നെയ്യ് തൂവി കൊടുക്കണം. അപ്പോൾ നെയ്യ് തൂവി കൊടുക്കുമ്പോഴാണ് നമ്മൾക്ക് ഇതിൻ്റെ പോഷകാംശങ്ങളെല്ലാം നമ്മുടെ ശരീരം ആഗിരണം ചെയ്യാമെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ നെയ്യൊന്ന് തൂവി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ദോശ മൊരിഞ്ഞ് വരട്ടെ. ഇന്ന് നേരം വൈകിയെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് മോർണിംഗ് വാക്കിനൊന്നും പോകാറുണ്ടായിരുന്നില്ല. കൊറോണ കാരണം. കൊറോണ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഭയങ്കര മടിയായി. ഇപ്പോൾ 3-4 ദിവസമായിട്ട് ഞങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് 7 മണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരു മടി പിടിക്കും. ഓരോ മോട്ടിവേഷൻ കിട്ടുമ്പോൾ പിന്നെയും പോകും. ഞാൻ എന്തായാലും മുടങ്ങാണ്ട് പോകണമെന്ന് വിചാരിക്കും. ഒരു ഗോതുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് കിഴക്കോട്ട് പോകണം. അപ്പോൾ അവിടെ ഒരു പാലം പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ചും കൂടി പോകണം. ഒരു ഏകദേശം 20 മിനിറ്റ് അങ്ങോട്ടും 20 മിനിറ്റ് ഇങ്ങോട്ടുണ്ട്. അപ്പോൾ 40 മിനിറ്റ് നടക്കാനുണ്ട്. വെള്ളം ഇടയ്ക്കിടയ്ക്ക് മഴയും ഒക്കെ ആയിട്ട് വെള്ളം കൂടി നിൽക്കണ തന്നെ അവിടെ ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ റോട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ഭാഗത്തുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റില്ല. അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വളരെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ദോശയാണിത്. നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ദോശ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി നോക്കാം. 2 ദോശ കഴിച്ചാൽ മതി. അപ്പോൾ നമ്മളെ വയറ് നിറയും. ഇത് ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. പിന്നെ മില്ലറ്റിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ രാവിലെ 2 ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയാവണേരം നമുക്ക് വിശക്കില്ല. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള മില്ലറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.